ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം കർമ്മബോധം, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അഞ്ചാമത്തെ അധ്യായം കർമ്മയോഗം, കൃഷ്ണാവബോധത്തില് പ്രവർത്തനം. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ അധ്യായം. നമ്മൾ ഇന്നലെ നാലാമത്തെ അധ്യായം എങ്ങനെയാണ് അവസാനിപ്പിച്ചത്? എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? കർമ്മം, അകർമ്മം, കർമ്മങ്ങളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞത്? കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു. യജ്ഞങ്ങള് 4 തരത്തില് യജ്ഞങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. പക്ഷെ നേരിട്ട് 2 4 മറ്റേതൊക്കെ ഇതിലല്ലേ പറഞ്ഞല്ലേ പറഞ്ഞ? സാധ്യയജ്ഞം, ദ്രവ്യയജ്ഞം, 4 തരയജ്ഞം, ദ്രവ്യയജ്ഞം. പക്ഷെ കൃഷ്ണാവബോധം എങ്ങനെയാണെന്ന് പറഞ്ഞു? ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നേരിട്ട് നമുക്ക് ഭഗവാൻ സാക്ഷാത്കാരത്തിനുള്ള അവസരം തരുന്നതാണ് അല്ലെ. പ്രത്യക്ഷത്തിൽ തന്നെ ഫലം തരുന്നതാണ് എന്ത്? നമുക്ക് കൃഷ്ണാവബോധത്തിൽ. പിന്നെ എന്താ പറഞ്ഞ? പരാഗാത്മാവ്, പ്രത്യേകാത്മാവ്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം അത്യന്തമായ പൂർണ്ണതയിലെത്താൻ പറ്റുന്ന വ്യക്തിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഞാൻ അഞ്ചാമത്തെ ഹരേ കൃഷ്ണ പറഞ്ഞു എന്തേലും. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചാൽ മാത്രം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോ എന്താ സംഭവിക്കുക? ആത്യന്തികമായ പൂർണ്ണതയിലെത്തുന്ന ഒരു വ്യക്തിയാവും എത്താനായിട്ട് സാധിക്കുന്നത് അല്ലെ. കൃഷ്ണാവബോധത്തിലൂടെ മാത്രം പൂർണ്ണതയിലെത്താൻ സാധിക്കും. അത് അതിനൊരു പേര് പറഞ്ഞല്ലോ ആ വ്യക്തി. നമ്മൾ എന്ന് പറഞ്ഞ ശ്രദ്ധാവാൻ അല്ലെ. ഈ അഞ്ചാമത്തെ അധ്യായം എന്താണ്? കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അധ്യായം 5. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതിന് അഞ്ചാമത്തെ അധ്യായത്തിന് 6 ഭാഗങ്ങളായിട്ട് തിരിച്ച് ഇട്ടിട്ടുണ്ട് നമുക്ക്. അതായത് ഒന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ 1-ാമത്തെ ശ്ലോകം തൊട്ട് 6 വരെയുള്ള. ഇന്ന് ഹരിപ്രഭു ഇല്ലേ ക്ലാസ്സില്? രാവിലെ മംഗളാരത്തിലും കണ്ടില്ലെന്ന് തോന്നി. ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ 1-ാമത്തെ ഭാഗത്തിൽ പറഞ്ഞെന്താണ്? നിഷ്കാമ കർമ്മം. നിഷ്കാമ കർമ്മം എന്ന് വെച്ചാല് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം നമ്മള്. അതാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാളും നല്ലത്. എന്താണ്? കർമ്മം ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് 6 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെ ചെയ്യാന്ന്, നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാന്നുള്ളത് 7 മുതൽ 12 വരെ ഉള്ള ശ്ലോകത്തിൽ പറയുന്നു. 13 മുതൽ 16 വരെ 3 കർത്താവിനെ കുറിച്ച് അറിയുക, ജ്ഞാനത്തിന്റെ വേദിയെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ വന്നിട്ട് 17 മുതൽ 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തിയെ കുറിച്ച് പറയുന്നു. 27-28 അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തിയെ കുറിച്ച് പറയുന്നു. 29-ാമത്തെ മുക്തിയുടെ വേദിയില് സമാധാനം, നമ്മളെ ശാന്തി ശ്ലോകത്തെ കുറിച്ച് പറയുന്നു. ഇതിനപ്പോ 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ടാണ് നമ്മളെ 5-ാമത്തെ അധ്യായത്തിന് ഇതില് നമുക്ക് പറയുന്നത്. ഇത് നോട്ട് ചെയ്തോളൂ എല്ലാവരും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോ സെക്ഷൻ. ഞാൻ പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ അധ്യായത്തിന്റെ പറഞ്ഞിട്ടില്ല അല്ലെ.
ഒന്നാമത്തെ ഭാഗം നിഷ്കാമ കർമ്മയോഗം ആണ്. കർമ്മം ഉപേക്ഷിക്കുന്നില്ല, കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? നിഷ്കാമ കർമ്മയോഗം. നിഷ്കാമ കർമ്മം ചെയ്യുക, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതാണ് എന്ത്? നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ ശ്രേയസ്കരം? അർജുനൻ ചോദിക്കുന്നത് എന്താണ്? കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ, ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളതെന്ന് അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ മറുപടി പറയുന്നതാണ്, രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികളാണ് എന്ന അർത്ഥത്തിൽ ഇരുവരും തുല്യരാണ്. പക്ഷെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുന്നത് ഏറ്റവും എളുപ്പവും മികച്ചതുമായിട്ടുള്ളതാണെന്ന് ഊന്നി പറയുന്നു. അപ്പൊ ഏറ്റവും നല്ലത് ഏതാണ്? ഭക്തിപൂർവ്വം കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നു. നമുക്ക് അർത്ഥം ശ്ലോകത്തിലേക്ക് പോകാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അർജുനൻ പറയാണ്, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. അപ്പൊ എന്നോട് അങ്ങ് പറഞ്ഞെന്താണ്? കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാനും പറഞ്ഞു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാമോ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയത് തന്നെ കാരണം. അപ്പൊ ആ സന്യാസവും ജ്ഞാനയുക്തമായിട്ടുള്ള പരിത്യാഗവും എല്ലാം കർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ആവണം എന്നാണ് ആര് വിചാരിച്ചത്? അർജുനൻ വിചാരിച്ചത്. ഇത് രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നാണ് ആർക്ക് തോന്നിയത്? അർജുനന് തോന്നിയത്. എല്ലാതും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തോന്നി സന്യാസവും പരിത്യാഗവും സർവകർമ്മങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടാവണമെന്നാണ് അർജുനൻ വിചാരിച്ചത്. ഇത് രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അർജുനന് തോന്നി. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മ്യത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാൻ ഇടയില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നില്ല. അപ്പൊ പരിപൂർണ ജ്ഞാനത്തോടെ നമ്മൾ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നില്ല, നൈഷ്കർമ്മത്തിന് തുല്യമാണ് എന്നും ആര് വിചാരിച്ചിട്ടുണ്ടാവില്ല? അദ്ദേഹം ഗ്രഹിച്ചിരിക്കാനായിട്ട് ഇടയില്ല. അതുകൊണ്ടാണ് അങ്ങനെ കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ ശ്രേയസ്കരമായിട്ടുള്ളതെന്ന് അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറയുന്നത് കർമ്മ പരിത്യാഗവും ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മവും, കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എന്നാലും എന്താണ്? എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായിട്ടുള്ള കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലതാണ്. പക്ഷെ എന്നാലും എന്താണ് ഏറ്റവും നല്ലത്? ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നതാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ നല്ലത്. ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നതാണ്. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ജ്ഞേയസ നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പ്രത്താത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യ സന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, വെറുക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ആളാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അർജുന എന്താണ് പറയുന്നത്? അയാൾ എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ്, നമ്മുടെ ആ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയാനും ചെയ്യും. അപ്പൊ മോക്ഷമടയുകയും ചെയ്യും. അപ്പൊ ദ്വന്ദ്ങ്ങള്, നമ്മളെ സുഖദുഃഖം, ലാഭനഷ്ടം, അങ്ങനത്തെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് സുഖവും ദുഃഖമൊക്കെ അങ്ങനത്തെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുകൊണ്ട് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനും ഒപ്പം എന്ത് ചെയ്യാനും സാധിക്കും? മോക്ഷമടയാനും സാധിക്കും.
എങ്ങനെയുള്ള ആൾക്കാണ്? ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്ന നിത്യസന്യാസിയായിട്ടുള്ള വ്യക്തിക്ക്. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് താനെന്നും അയാൾക്കറിയാം. അപ്പൊ എന്താ പറഞ്ഞ, തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. അപ്പൊ ഒരു കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? കർമ്മത്തിന്റെ ഫലത്തില് ആഗ്രഹിക്കുന്നില്ല, അതിനോട് ഇഷ്ടവുമില്ല അനിഷ്ടവുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും ആർക്ക്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക്. അയാൾ അതുകൊണ്ട് തന്നെ ആരായിരിക്കും? ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. ആ ദിവ്യപ്രേമത്തിന് ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായിട്ടുള്ള സന്യാസി എങ്ങനെയാണ്? ഭഗവാനുമായുള്ള ബന്ധത്തില് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് എങ്ങനെയായിരിക്കും? തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും ആ വ്യക്തി. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് താനെന്നും അയാൾക്കറിയാം. അപ്പൊ കൃഷ്ണൻ സമ്പൂർണനാണ്, കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നും ആർക്കറിയാൻ സാധിക്കും? ഈ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. സാഖ്യയോഗ പൃഥക്പാല പ്രവദന്തീന പണ്ഡിതഃ ഏകമത്പ്യാസിത സമ്യഗുഭായോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം, കർമ്മയോഗം, പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം, അതായത് സാഖ്യയോഗത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ കർമ്മത്തിന്റെ എന്താ പറഞ്ഞ, കർമ്മത്തിന്റെ അല്ല, ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള സാഖ്യയോഗ പഠനത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അല്പജ്ഞാനികളാണ് അത് പറയുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, കർമ്മയോഗം എന്ന് പറയുന്നത് സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അല്പജ്ഞാനികൾ. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ യഥാർത്ഥ പണ്ഡിതന്മാർ പറയാണ്, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ നമുക്ക് രണ്ടിന്റെയും ഫലം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മയോഗം അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാനെ സേവനം ചെയ്യുക. സാഖ്യയോഗം എന്ന് വെച്ചാൽ എന്താണ്? വിശകലനം ചെയ്തിട്ടുള്ള പഠനം. അതായത് നമ്മള് ഓരോ ഭാഗം എടുത്തെടുത്ത് നമ്മൾ അതിനെ അപഗ്രഥിച്ച് വിശകലനം ചെയ്ത് പഠിക്കുക. സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തിൽ തന്നെയൊക്കെയാണ് പോകുന്നത്? ഭഗവാനിലേക്ക് തന്നെ എത്തുന്നതാണ് അല്ലെ സാഖ്യയോഗം. അപ്പൊ അതും നമുക്ക് എന്തറിയാം? ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും വേറെ വ്യത്യസ്തമാണെന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? അജ്ഞാനികളാണ് ഇതിനെ കുറിച്ച് പറയുന്നത്. ഭക്തിയുടെ സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞ് രണ്ടിന്റെയും ഫലം കിട്ടുമെന്നുള്ളത് ആർക്കറിയില്ല? യഥാർത്ഥ പണ്ഡിതന്മാർക്ക് അറിയില്ല. സാഖ്യയോഗം, അതായത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്താനാണ്. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആരാണ്? ഭഗവാൻ വിഷ്ണുവാണ്. അതായത് നമ്മൾ അപഗ്രഥനം ചെയ്യാണ്, വിശകലനം ചെയ്ത് പഠിച്ച് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതാണ്. അപ്പൊ സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. നമ്മൾ അപഗ്രഥിച്ച് വിശകലനം ചെയ്യുന്ന, നമ്മൾ അതിനെ കുറെ അതിനെ കുറിച്ച് കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പൊ അത് എന്താണ് കണ്ടെത്തുന്നത്? ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആരാണ്? ഭഗവാൻ, പരമാത്മാവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എവിടേക്ക് എത്തുന്നത്? അപ്പോ പരമാത്മാവിലേക്കാണ് എത്തുന്നത്. ഭക്തിയുടെ സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്ന് വ്യത്യാസമുള്ള. അപ്പൊ ഒന്ന് നമ്മൾ എന്താ ചെയ്യണത്? നമ്മള് ഒരു കൃഷ്ണാവബോധത്തിലുള്ളവര്, അതായത് ഭക്തിയുടെ സേവനം ചെയ്യുന്നവര് നേരെ എന്ത് ചെയ്യും? വൃക്ഷത്തിന്റെ വേരിലേക്ക് വെള്ളമൊഴിക്കും. മറ്റുള്ളവർ എന്ത് ചെയ്യും? ആദ്യം വേരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വെള്ളം ഒഴിക്കണം. അപ്പൊ നമുക്ക് എന്താണ്? കുറച്ചും കൂടി സമയം എടുക്കും. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. യത്സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ ഏകം സംഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണ്. ഭക്തിയുടെ സേവനം കൊണ്ടും
അതിൽ കുറച്ച് കുറവ് എഴുതിയിരിക്കുന്നുണ്ട്. ഞാൻ ബുക്കിൽ വായിക്കാം. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം, അതായത് സാഖ്യയോഗത്തിലൂടെ നമ്മൾ പ്രാപിക്കുന്ന സ്ഥാനം നമുക്ക് എന്തുകൊണ്ടും നേടാൻ സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുടെ സേവനവും എന്താണ്? ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആൾ എന്താണ്? വസ്തുതകൾ ശരിയായ അർത്ഥത്തില് ദർശിക്കുന്ന മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. ഇത് രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. സാഖ്യയോഗം, ഭക്തിയോഗം. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പൊ സാഖ്യയോഗത്തിൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? നമ്മള് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കും. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണാവബോധം വന്ന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സാഖ്യയോഗത്തിൽ ആദ്യം നമ്മള് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക. അതായത് നമ്മള് എന്താ പറഞ്ഞത്, സന്യാസം, നമ്മൾ സാഖ്യയോഗം എന്ന് വെച്ചാൽ അപഗ്രഥിച്ച് പഠിക്കുക എന്ന് പറഞ്ഞല്ലോ നമ്മൾ. അപ്പൊ അതിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ ഭക്തിയോഗത്തിൽ എന്താണ്? നമ്മൾ പ്രവർത്തനത്തിലൂടെ നമ്മൾ ഭഗവാനായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭക്തിയോഗം ഇങ്ങനെ ചെയ്യുന്നത്, ഭക്തിയിലൂടെ നമ്മൾ ഭഗവാനായിട്ട് ബന്ധം സ്ഥാപിച്ച് വരാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ബന്ധവും വിച്ഛേദിക്കുന്നില്ല അവിടെ. ഈ ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേത് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു. അപ്പൊ ഒരു പ്രക്രിയ എങ്ങനെയാണ്? വിരക്തിയെയും മറ്റേത് നമുക്ക് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നെന്ന് ബാഹ്യമായി തോന്നാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെ. എന്താണ് ചെയ്യുന്നത്? ഒരു പ്രക്രിയ നമ്മൾ പറഞ്ഞു, ആദ്യം ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. അപ്പൊ അവിടെ എന്തുണ്ടാക്കുകയാണ്? വിരക്തി ഉണ്ടാക്കുന്നു. മറ്റേത് എന്താണ് ചെയ്യുന്നത്? ഭഗവാനോട് ആസക്തി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും നമുക്ക് പറയുമ്പോൾ നമുക്ക് എന്ത് തോന്നും? രണ്ടും രണ്ടാണെന്ന് നമുക്ക് തോന്നാം. പക്ഷെ വാസ്തവത്തിൽ രണ്ടും എങ്ങനെയാണ്? ഒന്ന് തന്നെയാണ്. കാരണം ഭൗതികതയോട് വിരക്തി വരാന്ന് പറഞ്ഞാൽ നമുക്ക് ആരോട് ആസക്തി വരും? ഭഗവാനോട് ആസക്തി വരും. ഭഗവാനോട് ആസക്തി വരാന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തിനോട് വിരക്തി വന്നിരിക്കും? ഭൗതികതയോട് വിരക്തി വന്നിരിക്കും. അത് മനസ്സിലാക്കുന്ന ആൾ യഥാർത്ഥത്തിൽ കാണുന്നു. അപ്പൊ ഇത് ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗദഃ യോഗയുക്തോ മുനിർ ബ്രഹ്മനചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ, ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്ത് സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? അചിരേണ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു, എന്നാലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ഒരാൾക്കും സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എല്ലാ കർമ്മങ്ങളും വിട്ടിട്ട് കാര്യമില്ല. പക്ഷെ എന്തുകൂടി ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കും. ബാക്കി നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ ഭാഗവതത്തിലൊരു ശ്ലോകം പറയുന്നുണ്ട്, നമ്മളെല്ലാം സ്വധർമ്മം നമ്മൾ പാലിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാന് ബന്ധപ്പെട്ട കർമ്മങ്ങൾ, ഭക്തിയുടെ സേവനം ചെയ്യുന്നില്ല, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ആ പാലിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല. പക്ഷെ നേരെ മറിച്ച് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി സ്വധർമ്മം പാലിക്കുന്നില്ലെങ്കിലും എന്താണ്? ആ വ്യക്തിക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? നമ്മൾ എല്ലാം ചെയ്യുന്ന കർമ്മങ്ങൾ ത്യജിച്ചു, പക്ഷെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരാൾക്കും സംതൃപ്തി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ വ്യക്തിക്ക് എങ്ങനെ സാധിക്കും? പരമപദം പ്രാപിക്കാനും സാധിക്കും. ബ്രഹ്മം എന്തെന്നും അതല്ലാത്തതെന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ ചേരും ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷമാണെന്ന് മാത്രം. അപ്പൊ ബ്രഹ്മം എന്താണ്, അതല്ലാത്തത് എന്താണെന്നുള്ള ഊഹാപോഹം നടത്തുന്ന സന്യാസികളെക്കാളും ശ്രേഷ്ഠരാണ് ആര്? എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര് ബ്രഹ്മത്തെ കുറിച്ചും അതല്ലാത്തത് എന്താണെന്ന ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാളും ശ്രേഷ്ഠരാണ് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും ഒടുവിൽ എവിടേക്ക് തന്നെ എത്തിച്ചേരും? ഭഗവാനിലേക്ക്, കൃഷ്ണാവബോധത്തിൽ തന്നെ വന്നു ചേരും. പക്ഷെ എന്താണത്? കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ആ വഴിയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ഒരു പ്രാവശ്യം വഴിതെറ്റി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറെ സമയം പിടിക്കും നമ്മൾ അതിലേക്ക് എത്താനായിട്ട്, അല്ലെ? അപ്പൊ ഒന്നാമത്തെ
സെക്ഷനിൽ നമ്മളിപ്പോ എന്തിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്? ഒന്നാമത്തെ ഭാഗം എന്താണ് പറഞ്ഞത്? ഒന്നാമത്തെ ഭാഗത്തിൽ എന്തിനെ കുറിച്ച് പറഞ്ഞത്? ഇപ്പൊ സാഖ്യയോഗം, ഭക്തിയോഗത്തെ കുറിച്ചുള്ള ഇതാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ അതിൽ ഒരു സ്ലൈഡ് കൂടി വിട്ടിട്ടുണ്ടായിരുന്നു. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ നമ്മള് അതും കൂടി നോക്കിയിട്ട് പോകാം. അപ്പൊ ഇവിടെ നമ്മളിപ്പോ പറഞ്ഞത് എന്താണ്? നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മത്തെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറഞ്ഞു. നിഷ്കാമ കർമ്മം ചെയ്യുന്നതാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്നുള്ള ഭാഗമാണ് നമ്മളിപ്പോ ഒരു സെക്ഷൻ കണ്ടത്. അപ്പൊ അതില് ഒരു ഭാഗം കൂടിയിട്ട് മായാവാദ സന്യാസിയും വൈഷ്ണവ സന്യാസികൾ, അതായത് ഭഗവത് സേവനം ചെയ്യുന്നവരും സാഖ്യയോഗത്തിന്റെ ചെയ്യുന്നവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാണ്. സാഖ്യയോഗവും ഇതും തമ്മില്, ഭക്തിയോഗവും തമ്മിലുള്ളത്. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് സാഖ്യയോഗം നമ്മൾ പറഞ്ഞ ആദ്യം തന്നെ നമ്മൾ എന്ത് വേണം? ഭൗതികതയിൽ നിന്ന് മാറിയിട്ട് വേണം നമുക്ക് എന്തിലേക്ക് എത്താനായിട്ട്? ആത്മീയത്തിലേക്ക് കടക്കാനായിട്ടില്ല. അതിന് ശേഷമാണ് അവര് അന്വേഷണം തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ നിർദ്ദിഷ്ട ചുമതലകൾ മുൻകൂർ തന്നെ ശുദ്ധീകരണം ആവശ്യമാണ്. ആർക്ക്? ഈ തരത്തിലുള്ള സന്യാസികൾക്ക്. പക്ഷെ വൈഷ്ണവരാണെങ്കിലോ പ്രക്രിയയിലൂടെയാണ് ശുദ്ധീകരിക്കുന്നത്. നമ്മള് നാമം ജപിച്ചുകൊണ്ടും കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടും ഭാഗവത ശ്രവണം കൊണ്ടും സത്സംഗം കൊണ്ടും നമ്മളത് പ്രക്രിയയിലൂടെയാണ് നമ്മൾ എന്ത് വരുന്നത്? ശുദ്ധീകരണത്തിലേക്ക് വരുന്നത്. മറ്റേതെന്താണ്? ശുദ്ധീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്, ഓരോന്ന് ചെയ്യാൻ തുടങ്ങുന്നത്. അതാണ് ഫസ്റ്റ് വ്യത്യാസം. പിന്നെന്താണ്? കേവല ജ്ഞാനം വിമോചനത്തിന് അപര്യാപ്തമാണ്. ഐരുജ്ഞാനം നമുക്ക് വിമോചനത്തിന് അപര്യാപ്തമാണെന്ന് പറയാം. പ്രവൃത്തി നിർബന്ധമാണ്. ആത്മാവിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കണം. ഇവിടെ കേവലം ജ്ഞാനം മാത്രം നമുക്ക് എന്തിന് അപര്യാപ്തമായിരിക്കും? ഈ വിമോചനത്തിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് അപര്യാപ്തമാണ്. ജ്ഞാനം കൊണ്ട് നമ്മളത് മാറണമെന്നില്ല. പക്ഷെ ഇവിടെ എന്താണ്? വൈഷ്ണവ സന്യാസികള് പ്രവൃത്തി, ആക്ഷൻ അവിടെ നിർബന്ധമാണ്. നമ്മൾ അവിടെ ചിരിക്കണം, നാമം ജപിച്ചിരിക്കണം, സത്സംഗത്തിൽ പങ്കെടുക്കണം. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കണം? നമ്മളാ നിർബന്ധമായിട്ട് നമ്മളത് ചെയ്താലാണ് നമുക്ക് മാറ്റം വരാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ അവസ്ഥയിൽ നമ്മൾ പ്രവർത്തിച്ചിരിക്കണം. താഴെ വീഴാനുള്ള സാധ്യത, അപ്പൊ ഇത് മയവാദ സന്യാസികൾക്ക് അതുകൊണ്ട് എന്താണ്? താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവരെന്തൊന്നും ചെയ്തിട്ടില്ല. അവിടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ അത് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കാം? എപ്പോ വേണമെങ്കിലും വീഴ്ച വരാം. ചെയ്ത് വരാനായിട്ട് സമയം പിടിക്കും. വിജയം ഉറപ്പ്, ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം, നമ്മള് ശുദ്ധീകരണ പ്രക്രിയയാണിത്. അപ്പൊ നമുക്ക് ഓരോ ദിവസം ചെല്ലുന്നതോറും എന്താണ്? അത് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത് അതിന്റെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുറപ്പാണ്? അവിടെ വിജയം ഉറപ്പാണ്. അപൂർണമായ ത്യാഗം, അവിടെ എന്തില്ല? ത്യാഗം പൂർണ്ണമല്ല, സമ്പൂർണ്ണ ത്യാഗം, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എന്തുണ്ട്? ത്യാഗം സമ്പൂർണ്ണമാണ്. ഒന്ന് വേര് കണ്ടെത്താൻ ശ്രമിക്കുന്നത്, ഒന്ന് വേരിന് വെള്ളമൊഴിക്കും. ഒന്ന് എന്ത് ചെയ്യും? അതിന്റെ വേര് നോക്കി നടക്കാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെയാണെങ്കിലോ വേരിന് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെ അവിടെ സമയം എടുക്കുന്നതാണ്. ദ്രവ്യത്തിൽ നിന്ന് വേർപ്പെടുത്തുക എന്നതാണ് പ്രക്രിയ. കൃഷ്ണനിൽ ആകൃഷ്ടനാകുന്നു. അപ്പൊ ഫസ്റ്റ് എന്താണ്? ഭൗതികതയിൽ നിന്ന് മാറാന്നുള്ളതാണ് ആദ്യത്തെ പ്രക്രിയ ഇവിടെ. പക്ഷെ ഇവിടെ എന്താണ്? വൈഷ്ണവര് കൃഷ്ണനിൽ ആകൃഷ്ടനായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ സന്തോഷം ആർക്ക് കൂടുതലായിരിക്കും? പരമാനന്ദം അനുഭവിക്കാൻ വൈഷ്ണവർക്ക് കഴിയും. പക്ഷെ മായാവാദത്തിലുള്ള ഇത്തരത്തിലുള്ള സാഖ്യയോഗത്തിലുള്ളവർക്ക് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. സന്തോഷം അവർക്കത് അങ്ങനെ ഇല്ല. അത് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചും അതീന്ദ്രിയമായ ഭക്തി സേവനം ആസ്വദിക്കാൻ കഴിയില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച് അതീന്ദ്രിയമായിട്ടുള്ള ഭക്തി സേവനം ആസ്വദിക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം എന്താണ്? ഇവിടെ ഇന്ദ്രിയങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഒന്നിലധികം ഭക്തിപരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് സാധിക്കും? നമുക്ക് ആ ഒരു ആനന്ദം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അനേക ജന്മങ്ങൾ എടുക്കും സാഖ്യവാദത്തിലൂടെ ഇവർക്ക് എന്തിലെത്താനായിട്ട്? കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ട്. പക്ഷെ ഭഗവാനെ വേഗത്തിൽ പ്രാപിക്കാനായിട്ട് ഭഗവത് സേവനം കൊണ്ട് സാധിക്കും, ഭഗവത് സേവനം കൊണ്ട് സാധിക്കും. സാഖ്യശാസ്ത്രം പഠിപ്പിക്കുന്നു, ഭാഗവതാണ് പഠിപ്പിക്കുന്നത്. ഭാഗവതാണ് എന്തിൽ നോക്കുന്നത്? കൃഷ്ണാവബോധത്തില് അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ എന്താണ്? ശ്രവണം, ഭാഗവത ശ്രവണാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. വേദാന്ത സൂത്രത്തിന്റെ ശാരീരിക ഭാഷ്യം ശങ്കരാചാര്യര് രചിച്ചിട്ടുണ്ട്. ശ്രീമദം ഭാഗവതം പഠിക്കുക, വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭാഗവതം പഠിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഭക്തിയുടെ സേവനത്തില് നമുക്ക് ചെയ്യാനായിട്ട്. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പറ്റുന്നിടത്തോളം കേൾക്കാം. പിന്നെ വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യം, അതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്.
ശാരീരിക ഭാഷ്യം ശങ്കരാചാര്യർ രചിച്ചിട്ടുണ്ട്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോകോപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടും. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഇവർക്ക് എന്ത് സംഭവിക്കാം? ഏത് സമയത്തും വീഴ്ച സംഭവിക്കാം. അങ്ങനെ അവരെവിടേക്ക് പോകാം? വീണ്ടും അവര് ഭൗതികമായ കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് പോകാം. പക്ഷെ ഇവിടെ എന്താണ്? പാഞ്ചരാത്രിക നിബന്ധനകൾ അനുസരിച്ച് ഭക്തിരസ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ആര്? വൈഷ്ണവ സന്യാസികൾ. അപ്പൊ വൈഷ്ണവ സന്യാസികൾ ഫോളോ ചെയ്യുന്നത് ഏത് വിധിയാണ്? പാഞ്ചരാത്രിക വിധി. പാഞ്ചരാത്രിക വിധിയാണ് നാരദ പഞ്ചരാത്രം എന്ന് പറയും. അതിലുള്ളതാണ് അത് പാഞ്ചരാത്രിക വിധി. ആ നാരദ പഞ്ചരാത്രത്തിലെ പഞ്ചരാത്രിക വിധിയാണ് ഭക്തിരസ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികള് ഫോളോ ചെയ്യുന്നത്. ഇതില് 2-3 എണ്ണം നമ്മൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി അടുത്ത ഭാഗം നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാം എന്നല്ലേ? എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നത്? യോഗയുക്തോ വിശുദ്ധാത്മാ വിചിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നാപീന ലഭ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. ഇപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവര്, വിശുദ്ധാത്മാവ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനായിട്ടുള്ള ഒരാൾ എങ്ങനെയായിരിക്കും? എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനായിട്ടുള്ള ഒരു വ്യക്തി എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. അയാൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനും സാധിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? യാതൊരു കർമ്മവും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഇന്ദ്രിയ ദർശനം മനുഷ്യൻ ആരോടും ഒരു അപരാധവും ചെയ്യുകയില്ല. എന്നാൽ അർജുനൻ അപരാധം ചെയ്തില്ലേ? അർജുനന് കൃഷ്ണാവബോധം ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചേക്കാം. അപ്പൊ സാധാരണ എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണം വന്ന വ്യക്തി ഒരാളോടും അപരാധമൊന്നും ചെയ്യില്ല. അപ്പോൾ അർജുനൻ ചെയ്തില്ലേ? അർജുനൻ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ആയിരുന്നില്ലേ എന്നാണ് ഒരു ചോദ്യം അങ്ങനെ വരാം. അർജുനൻ ഉപരിപ്ലവമായി മാത്രമേ അപരാധം ചെയ്തുള്ളൂ. അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പന നിറവേറ്റുകയായിരുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് അതിനുള്ള ഉത്തരം? എന്താണ് പറഞ്ഞത്? അർജുനൻ ചെയ്തത് ആരുടെ കൽപ്പന നിറവേറ്റാനാണ്? ഭഗവാന്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നില്ല. അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാൾക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു അതനുസരിക്കാന്നല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഇവിടെ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കൽപ്പന എന്താണോ അത് നിറവേറ്റാം. അത് മാത്രമാണ് അർജുനൻ ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അർജുന്റെ കർമ്മഫലങ്ങൾ ആരെ ബാധിക്കുന്നില്ല? അർജുനനെ ബാധിക്കുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യതേ തത്വവിദ് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ചിക്നൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷാനിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ശമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾ അറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. ഇപ്പൊ ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും എന്താണ്? വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്ന് അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അയാള് സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളുടെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പോ നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവനും ബാധിക്കുന്ന 5 കാര്യങ്ങളാണ് ഇത്: കർമ്മം,
കർമ്മം, കർത്താവ്, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. ഈ 5 കാര്യങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ പ്രവർത്തികൾ പോകുന്നത്. പക്ഷെ എന്താണ്, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ജീവിതം വിശുദ്ധമായതുകൊണ്ട് തന്നെ ഇത് ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പ്രേമയുക്തമായ കൃഷ്ണ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണെന്നതാണ് ഇതിന് കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് അത് ബാധിക്കാത്തത്? ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും നമ്മളെ ബാധിക്കാത്തത്. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതിയഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് പറഞ്ഞത്? ദുഷ്കർമ്മ ഫലങ്ങള് ബാധിക്കുന്നില്ല. എങ്ങനെയാണ്? താമരയില വെള്ളത്തിൽ കിടന്നാലും എങ്ങനെയാണ് അത് നനയാത്തത് പോലെ ആ ദുഷ്കർമ്മ ഫലങ്ങള് ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല. എങ്ങനെയാണ്? ഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ. ബ്രഹ്മണി എന്ന പദത്തിന് ഇവിടെ കൃഷ്ണാവബോധത്തിൽ എന്നർത്ഥം. ബ്രഹ്മണി എന്ന് പറഞ്ഞാൽ ഇവിടെ കൃഷ്ണാവബോധം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് എന്ത്? പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് എന്ത് പറയാം? പ്രധാന എന്ന് പറയാനായിട്ട് സാധിക്കുക. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണത്തെ പ്രപഞ്ചം എന്ന് പറയാം. അതിനെ നമുക്ക് വേറെന്ത് പറയാം? പ്രധാന എന്നും പറയാം. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാകിയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയിലയിൽ താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായി തന്നെ ഇരിക്കും. അപ്പൊ തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതായതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിൽ അതിന് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരം നമുക്ക് എന്താണ്? ഭഗവാൻ സമ്മാനിച്ചതാണ്. പ്രത്യേക കാര്യനിർവഹണത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ സമ്മാനിച്ചതാണ് ഈ ശരീരം കൃഷ്ണാവബോധത്തില്. അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് എല്ലാ പ്രവർത്തികളും ചെയ്യണം. ശരീരം കൊണ്ട് നമ്മൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒക്കെ ഭഗവാന് നമ്മൾ ചെയ്യാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താ പറയുന്നത്? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് അത് ചെയ്യുമ്പോൾ, അതായത് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ശരീരം കൊണ്ട് ആ ചെയ്യുന്ന പ്രവർത്തികള് എങ്ങനെയാണ് പറയുന്നത്? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ ആ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായിരിക്കും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും. കായേന മനസാ ബുദ്ധ്യ കേവലൈരീന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പൊ യോഗികൾ എങ്ങനെ ചെയ്യുന്നത്? അനാസക്തരായിട്ട്. യോഗികൾക്ക് ആസക്തി ഉണ്ടാവില്ലൊന്നുമില്ല. അവര് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും എന്ത് ചെയ്യാണ്? ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പൊ യോഗികള് എല്ലാ തരത്തിലും ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും അവരെന്തിനാ പ്രവർത്തിക്കുന്നത്? അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ, ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് അവര് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവൻ ഭൗതിക ലോകത്തിലെ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ശ്ലോകാണ് 1:2-187 പറയുന്നത്. ശരീരം കൊണ്ടായാലും മനോബുദ്ധികൾ കൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവൻ എന്താണ്? ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും ആ വ്യക്തി എങ്ങനെയാണ്? മുക്തൻ തന്നെയാണ്. അപ്പൊ ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിലെ പ്രാപഞ്ചിക ഭൗതിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും ആ വ്യക്തി മുക്തൻ തന്നെയാണ്. അപ്പൊ ഭൗതിക ലോകത്തിലെ ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും ആ വ്യക്തി എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തി മുക്തൻ തന്നെയാണ്. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലം ശക്തോതി നിഭത്യതയ. ഫലേ സക്തോനിഭത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ സ്ഥിരചിത്തനായിട്ടുള്ളൊരു ഭക്തൻ എന്താണ്? എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട് വലയുകയും ചെയ്യും. കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുകയും ചെയ്യും.
കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും ഫലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ ഭഗവാനിൽ ഒഴികെ വേറെ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാനിലാണ് എന്ത് എല്ലാത്തിന്റെ നിലനിൽപ്പും. സാക്ഷാത്കാരം എന്ന സാക്ഷാത്കാരമാണ് എന്ത് ശാന്തിയുടെയും നിർഭയതയുടെയും തലം എന്ന് പറയുന്നത്. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല. ഭഗവാൻ മാത്രമാണ് ശാശ്വതനായിട്ടുള്ളത്. ഇതാണ് എന്ത് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. അടുത്ത ഭാഗം എന്താണ്? ജ്ഞാനത്തിന്റെ വേദി. 3 കർത്താവിനെ അറിയുക. 3 കർത്താവ് ഏതൊക്കെയാണ്? ജീവാത്മാവ്, പരമാത്മാവ്, അല്ലെ? പിന്നെ ഭഗവാൻ. നമുക്കത് അതിനെ കുറിച്ച് ജീവാത്മാവ് ഒക്കെ എന്താണെന്നുള്ളത്. ഫസ്റ്റ് ജീവാത്മാവ്. സർവ കർമാണി മനസ്സ സംന്യസ്യാസ്തെ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ സർവകർമാണി മനസ്സ്, അതായത് എന്ന് പറഞ്ഞ എല്ലാ ആത്മാവ്, ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് എന്ത് ചെയ്യാണ്? തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളെയും മനസ്സാ ത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തില്, അതായത് നമ്മുടെ ഭൗതിക ശരീരത്തില്, നമ്മുടെ ശരീരത്തിൽ കാണുന്ന 9 വാതിലുകള്, അതില് സുഖമായിട്ട് വാഴാണ് ചെയ്യുന്നത് ആത്മാവ്. എങ്ങനെയാണ് പറഞ്ഞത്? അതൊന്നും ചെയ്യുന്നുമില്ല, ഒന്നും ചെയ്യിക്കുന്നുമില്ല. 9 വാതിലുകളുള്ള പുരം. അതാണ് 9 വാതിലുകള്. 2 കണ്ണ്, 2 മൂക്ക് ദ്വാരങ്ങള്, നാസദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഉദം, ഉൽപാദനേന്ദ്രിയം. അങ്ങനെ 9 ദ്വാരങ്ങളാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. അതിൻ്റെ ഉള്ളില് സുഖമായിട്ട് വാഴാണ് ചെയ്യുന്നത്. ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാം. അപ്പൊ ബദ്ധാവസ്ഥയില് ജീവൻ എന്താ വിചാരിക്കുന്നത്? താനും ശരീരവും ഒന്നാണെന്ന് കരുതും. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുമ്പോ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാല് ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാനോളം തന്നെ സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. ബദ്ധാവസ്ഥയിൽ നിൽക്കുമ്പോ എന്ത് വിചാരിക്കും? താനും ശരീരം ഒന്നാണെന്ന് കരുതും. അടുത്തത് രണ്ടാമത്തത് ഭൗതിക പ്രകൃതി. രണ്ടാമത്തെ കർത്താവ് ഭൗതിക പ്രകൃതിയാണല്ലേ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതേ പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ 3 ഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ആത്മാവ് ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നുമില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. എന്താണ് ഇതൊക്കെ കാരണം? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തും കാരണം. എല്ലാത്തിനും കാരണം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അപ്പൊ ഈ കർമ്മങ്ങള് ഉണ്ടാക്കാനായിട്ട് കാരണം ആരാണ്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ജീവാത്മാവിന് യാതൊരു പങ്കും അതിലില്ല. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക. അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായിട്ട് പാടുപെടുന്നതാണ് എന്ത്? ഒരു ജീവാത്മാവ്. ഒരു പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തില് തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. ഒരു സമുദ്രത്തിന്റെ മധ്യത്തില് തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത പോലെ. അങ്ങനെയാണ് ആരെ പറയുന്നത്? എന്താണ്? ത്രിഗുണങ്ങൾ അല്ലെ. ത്രിഗുണങ്ങള് പന്താടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ കടലിൽ നിന്ന് രക്ഷ നേടാനും സാധിക്കും. അത് മാത്രമേ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് ജീവാത്മാവിന് ഇന്ദ്രിയങ്ങളല്ല, ജീവാത്മാവിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് എന്തിലൂടെയാണ് ചെയ്യുന്നത്? ത്രിഗുണങ്ങളിലൂടെ. അപ്പൊ ത്രിഗുണങ്ങളാണ് നമ്മളിട്ട് പന്താടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ എന്ത് മാത്രമേ ഉള്ളൂ? കൃഷ്ണാവബോധം പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി മൂന്നാമത്തെ പരമാത്മാവിനെ കുറിച്ച്.
നാദത്തെ കസ്യചിത് പാപം നാചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ സർവേശ്വരൻ എന്ത് ചെയ്യുന്നില്ല? ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല ഭഗവാൻ. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരായിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കൊണ്ടാണ് ജീവജാലങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നത്? വ്യാമോഹിതരായിത്തീരുന്നത്. ഒരിക്കലും ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല? ആരുടെയും പുണ്യം പാപം ഫലങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണം കൊണ്ട് ജീവാത്മാക്കൾ എന്ത് ചെയ്യാണ്? എല്ലാത്തിലും വ്യാമോഹിതരായിട്ട് മാറാണ് ചെയ്യുന്നത്. അജ്ഞാനം കൊണ്ടാണ് അവിടെ സംഭവിക്കുന്നത്. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ സാധിക്കും. നമുക്കറിയാം, ഒരു പൂവിന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മണം അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പരമാത്മാവിന് എന്തറിയാൻ സാധിക്കും? ജീവാത്മാവിന്റെ സന്തത സഹചാരി ആയതുകൊണ്ട് തന്നെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ പരമാത്മാവിന് സാധിക്കും. ജ്ഞാനേനാതു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശ്യാതി തത്പരം. പ്രകാശ്യായതി എന്നുണ്ടോ അവിടെ? പ്രകാശായതി ഉണ്ടല്ലോ. പ്രകാശായതി തത്പരം. ജ്ഞാനത്തെ നശിപ്പിക്കുന്ന അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ അജ്ഞാനത്തെ നശിപ്പിക്കുക. കാരണം അജ്ഞാനമാണ് നമ്മുടെ എല്ലാത്തിനും കാരണം. എല്ലാത്തിനും നമ്മുടെ കാരണം എന്താണ്? അജ്ഞാനം. അപ്പൊ ആ അജ്ഞാനത്തെ നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചാല് അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ എന്ത് വരും? ജ്ഞാനം വരും. അപ്പൊ നമ്മള് അജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുമ്പോൾ എപ്രകാരമാണ് സൂര്യൻ പകൽ സമയത്ത് പ്രകാശിക്കുമ്പോ നമുക്ക് എല്ലാം ദൃശ്യമാകുന്നത്, അതേപോലെ തന്നെ അയാളുടെ ജ്ഞാനം കൊണ്ട് അയാൾക്ക് എന്ത് സാധിക്കും? എല്ലാം വെളിപ്പെട്ട് കാണാനായിട്ട്, എല്ലാം മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് പഠിച്ചറിയണം. സൂര്യൻ ഇരുട്ട് എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിന് കഴിയും. അപ്പൊ ഇരുട്ടിനെ കളയാൻ ആർക്ക് സാധിക്കും? സൂര്യന് സാധിക്കും. അതേപോലെ തന്നെ അജ്ഞാനത്തെ ഇല്ലാതാക്കാൻ ആർക്ക് എന്തിനു സാധിക്കും? കൃഷ്ണാവബോധത്തിന് സാധിക്കും. നമുക്കതിന് ആര് വേണം? ഒരു ഗുരു ഉണ്ടെങ്കിൽ, വിശ്വാസിനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കണം? കൃഷ്ണാവബോധം പഠിക്കണം. കാരണം ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന്, ഒരു ഗുരുപരമ്പരയിലൂടെ വന്ന ഒരു ആചാര്യനിൽ നിന്ന് നമ്മള് ഇത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ആത്മസാക്ഷാത്കാരം നേടാനുള്ളത് സാധിക്കുക. ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിനിലൂടെ ആയിരിക്കണം നമ്മളിത് ചെയ്യാനായിട്ട്. അതായത് ആത്മീയമായ പുരോഗതിക്ക് നമുക്കൊരു ആചാര്യൻ അത്യാവശ്യമാണ്. ഇപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാവും എങ്ങനെയാണ്? ശാശ്വതനാണ്. പരമാത്മാവും ശാശ്വതനാണ്. രണ്ടും തമ്മിലുള്ള സാമ്യമാണ് പറയുന്നത്. അല്ല, രണ്ടും ഉണ്ട് അല്ലെ? ജീവാത്മാവും പരമാത്മാവും രണ്ടും എങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതാണ്. കാരണം ആനന്ദകരമായിട്ടുള്ള, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിൽ ആയിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. ആനന്ദമയനാണ്, ഗുണങ്ങൾക്ക് മുകളിലാണ്. അപ്പൊ രണ്ടും എങ്ങനെയാണ്? ആനന്ദകരമായിട്ടുള്ളതാണ്. ആനന്ദമയനാണ് രണ്ടും. ജീവാത്മാവും പരമാത്മാവും ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോ ജീവാത്മാവിന് കഷ്ടപ്പാടുണ്ടാകും. എല്ലാ ഗുണങ്ങൾക്കും മായയ്ക്കും എല്ലാം മുകളിലാണ് ആര്? പരമാത്മാവ്. മൂന്ന് ഗുണങ്ങളുടെ സ്വാധീനവും ആരെ ബാധിക്കും? ജീവാത്മാവിനെ ബാധിക്കും. മായയുടെ സ്വാധീനവും ജീവാത്മാവിന് വരും. പക്ഷെ ഗുണങ്ങൾക്ക് മുകളിലും മായയ്ക്ക് മുകളിലാണ് ആര്? പരമാത്മാവ്. ഇതൊന്നും പരമാത്മാവിനെ ബാധിക്കുന്നില്ല. ജീവാത്മാവിന് തന്റെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനും സാധിക്കും. ജീവാത്മാവ് അണു ആത്മാവാണ്. പരമാത്മാവ് എന്താണ്? സർവജ്ഞനാണ്, എല്ലാവരും ഉള്ളതാണ്. വിഭു ആത്മാവാണ് പരമാത്മാവ്. ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിക്കേണ്ടി വരും. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റണമെങ്കിൽ നമുക്ക് ആരുടെയും കൂടി സഹായം വേണം? പരമാത്മാവിന്റെയും സ്വാതന്ത്ര്യം വേണം. പക്ഷെ പരമാത്മാവ് എങ്ങനെയാണ്? പൂർണ്ണ സ്വതന്ത്രനാണ് പരമാത്മാവ്. പരമാത്മാവ് ഇനി പറയുന്ന, അപ്പൊ ആരാണ് കർത്താവ്? എന്ന് പറഞ്ഞത് നമ്മൾ പറയുന്നത്, പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ, അതായത് 3 ഗുണങ്ങളെ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. അപ്പൊ പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചു കഴിഞ്ഞാല് ഈ പ്രകൃതി എന്ത് ചെയ്യും? 3 ഗുണങ്ങളിൽ
അടിസ്ഥാനത്തില് ആ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക. അപ്പൊ കൽപ്പന ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ആഗ്രഹം നമുക്ക് വരുമ്പോ ആഗ്രഹം നടത്തണോ വേണ്ടെന്ന് ആര് തീരുമാനിക്കും? ജീവാത്മാവ് ആഗ്രഹിക്കും. ജീവാത്മാവ് ആഗ്രഹിക്കുമ്പോ ആ ആഗ്രഹം നടത്തണോ വേണ്ടെന്ന് ആരാണ് തീരുമാനിക്കുന്നത്? പരമാത്മാവ് തീരുമാനിക്കും. ആ പരമാത്മാവ് അത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും അടിസ്ഥാനത്തിലായിരിക്കും ആഗ്രഹങ്ങൾ വരുന്നത്. ആ ആഗ്രഹം ജീവാത്മാവിന് നിറവേറും. അപ്പൊ അത് ആരുടെയും കൂടി സഹായത്തോടെയാണ് നടക്കുന്നത്? പരമാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അത് നടക്കുന്നത്. പരമാത്മാവ് ഇനി പറയുന്നവയുടെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാക്കാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്ന് നോക്കിയിട്ടാണ് നമുക്ക് എന്ത് തരുന്നത്? അത് നമുക്ക് ആഗ്രഹം നിറവേറ്റി തരുന്നത്. നാളെ എടുക്കല്ലേ? പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി നാളെ എടുത്താൽ മതിയോ? ഹരേ കൃഷ്ണ. മാതാജി 7:30 വരെ എടുത്തോടെ? എടുക്കല്ലേ? ഞാൻ കുഴപ്പമില്ല വെച്ചിട്ട്. അടുത്തത് 17 മുതൽ 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഭാനു മാതാജി. പരമ്പൊരുളിൽ ഉറപ്പിച്ച് നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മുടെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഈ 4 കാര്യങ്ങള് പരമ്പൊരുളിൽ ഉറപ്പിച്ച് നിർത്തി കഴിയുമ്പോ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഈ 4 കാര്യങ്ങള് പരമ്പൊരുളായിട്ടുള്ള ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാല് പരിപൂർണ ജ്ഞാനം കൊണ്ട് സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ എന്തൊക്കെയാണ്? തത്ബുദ്ധയ, തദാത്മാന, തന്നിഷ്ഠ, തത്പരായണ 4 കാര്യങ്ങള് ഭഗവാനിലേക്ക് നമുക്ക് ഉറപ്പിച്ചു നിർത്താം. പരമതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. അപ്പൊ പരമതത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ 3 ഭാവത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക പരമസത്യത്തെ. എന്തൊക്കെയാണ് പറഞ്ഞത്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നീ പേരുകളിലാണ് അതിനെ തത്വദർശികള് മനസ്സിലാക്കുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേച പണ്ഡിത സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായിയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം നേടിയ വിനയാന്വിതമായിട്ടുള്ള പണ്ഡിതന്മാര് ഒരു ബ്രാഹ്മണനെ ആയാലും പശുവിനെ ആയാലും ആനയെ ആയാലും നായിയെ ആയാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും എങ്ങനെ കാണാൻ സാധിക്കും? സമഭാവനയോടെ, സമദൃഷ്ടിയോടെ കാണാൻ ആ യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന് സാധിക്കും. പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരിക വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. അപ്പൊ പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എന്താണ്? ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ആ വ്യക്തി ആ പണ്ഡിതൻ പരിഗണിക്കുന്നില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവാണെന്ന സമ്പൂർണ്ണാംശത്താൽ ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണാംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചത് കൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ കാണാൻ സാധിക്കുന്നത്? ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട് എന്ന് ബോധം ഉദിച്ചത് കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? എല്ലാവരെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് അവരുടെ ദൃഷ്ടിയില് എല്ലാവരും എങ്ങനെയാണ്? ഒരേപോലെയാണ്. സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ ആരുടെ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നവരുടെ കാര്യം പറയുന്നത് അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്. അതുകൊണ്ട് അവരെങ്ങനെയാണ്? ബ്രഹ്മപദസ്ഥരാണ്. അവര് ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ സമഭാവനയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നവർക്ക് എന്ത് സാധിക്കാണ്? ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിയാൻ സാധിക്കും. അവര്
ദോഷമറ്റവരായിരിക്കും, ബ്രഹ്മപദസ്ഥരുമായിരിക്കും അവർ. അതായത് ആത്മീയമായ ലെവലിലേക്ക് എത്തുന്നവരാണ് അവര്. ന പ്രഹർഷ്യത് പ്രിയം പ്രാപ്യ നോദിച്ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ആനന്ദം വരുമ്പോ കൂടുതൽ ആനന്ദിക്കുന്നുമില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ വ്യതിരിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണ്. അതായത് സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മളത് സുഖം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കുന്നില്ല. അങ്ങനെ വ്യക്തിയാണ് ഭൗതികത്തിന് അതീതനായ വ്യക്തി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്ന മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ല എന്നുള്ളതാണ്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചൊരു വ്യക്തിയാണ് നമുക്ക് മനസ്സിലാക്കുമ്പോ എങ്ങനെയാണ് സാധിക്കുക? ശരീരവും താനും ഒന്നാണെന്നുള്ളൊരു ബോധം, മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ല. ഞാനും ശരീരവും ഒന്നാണെന്ന് അയാൾ ഒരിക്കലും ചിന്തിക്കില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടതെല്ലാം നഷ്ടമായാൽ ദുഃഖിക്കുകയുമില്ല. മാനസികമായി ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവുമ്പോൾ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല, എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദുഃഖിക്കില്ല. അങ്ങനെ മാനസികമായിട്ടുള്ള ഈ ദാർഢ്യത്തിന് നമുക്ക് എന്ത് പറയാം? സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. ബാഹ്യ സ്പർശേഷ സക്താത്മാ വിധന്ത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുണ്ണുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായ ഒരാൾക്ക് എന്തില്ല? ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. മുക്തനായിട്ടുള്ള, അതായത് ഭൗതികതയിൽ നിന്നും മോചനം നേടിയൊരു വ്യക്തി, അതാണ് മുക്തനായ വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ എപ്പോഴും എന്താണ്? ആത്മാവിൽ, ആത്മാരാമനെ പോലെ ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും അത്. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കും. അപ്പൊ ആ വ്യക്തി മനസ്സെപ്പോഴും എവിടെയായിരിക്കും? പരമമായ തത്വത്തില്. ആ പരമതത്വത്തിൽ മനസ്സുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അളവറ്റ ആനന്ദം, അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ശുദ്ധ ഭക്തന് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ മുക്താത്മാവാകിയാൽ ഏത് വിധത്തിലുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. അപ്പൊ മുക്താത്മാവായതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്താണ്? ഒരു തരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിലും ആൾക്ക് എന്തുണ്ടാവില്ല? അയാൾക്ക് ആസക്തി ഉണ്ടാകുന്നില്ല. യഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ പുതഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഉള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാകുന്ന ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളില് പങ്കുകൊള്ളില്ല. അപ്പൊ കുന്തിപുത്ര, നമുക്ക് എന്തറിയാം? ഭൗതികമായ സുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും എന്തുണ്ട്? ആദിയുമുണ്ട്, അവസാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരിക്കലും ബുദ്ധിമാന്മാര് സന്തോഷം കൊള്ളാനും പോകുന്നില്ല, ദുഃഖം കൊള്ളാനും പോകുന്നില്ല. അവര് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും അവരെങ്ങനെയായിരിക്കും? ഒരേ അവസ്ഥയിലായിരിക്കും അവരുണ്ടാവുന്നത്. കാരണം അവർക്ക് ഇതിനോടൊന്നും എന്തുണ്ടാവില്ല? അവര് യാതൊരുവിധ ആസക്തി, യാതൊരുവിധ ഇഷ്ടങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. ഇത് ഒന്നാമത്തിൽ നമ്മൾ പഠിച്ചതാണ്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ. അതായത് ബുദ്ധിമാന്മാരല്ലാത്ത വ്യക്തി ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ടാകും. അതിന് ഉദാഹരണം ഈയാമ്പാട്ട് നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? കണ്ണിന്റെ ആകർഷണം കൊണ്ട്, നമ്മളെ ഇന്ദ്രിയ ആകർഷണം, കണ്ണിന്റെ ആകർഷണം കൊണ്ട് അത് അപകടം സംഭവിക്കുന്നതും, മാനിന് എന്താണ്? ചെവിയുടെ ആകർഷണം കൊണ്ട് എന്ത് സംഭവിക്കണം? അതായത് ഇന്ദ്രിയ ആഗ്രഹം കൊണ്ട് എന്ത് സംഭവിക്കാണ്? നമുക്ക് അവിടെ അപകടം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നാവ്, നമ്മുടെ ഇന്ദ്രിയ ആകർഷണം കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്? അതിനും അപകടം സംഭവിക്കുന്നത്. ആനയെ കുറിച്ചും അതുപോലെ തന്നെ താമരയെ കുറിച്ചും. നമ്മളത് താമരയിൽ വണ്ട്, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ, നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് അതുകൊണ്ട് ദുഃഖങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതാണ് നമ്മളിവിടെ പറഞ്ഞത്. പക്ഷെ ബുദ്ധിമാന്മാർക്ക് എന്തുണ്ടാവില്ല? അതുണ്ടാവില്ല. കാരണം ബുദ്ധിമാന്മാർക്ക് അറിയാം എന്താണ്? ഈ സുഖ ദുഃഖങ്ങൾക്ക് എന്തുണ്ട്? ആദിയും അവസാനം ഉണ്ടെന്ന് അവർക്ക് അറിയാൻ സാധിക്കുന്നത് കൊണ്ട് ബുദ്ധിമാന്മാർ അതില് സന്തോഷം വരുമ്പോ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല. അല്ലാത്തവരാണെന്ത്? ഈ ഇന്ദ്രിയ വിഷയങ്ങളില് പെട്ടുപോകുന്നത്.
യോഗികൾ പരമസത്യത്തിൽ നിന്ന് ആനന്ദവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പറയുന്നു. പത്മപുരാണത്തിൽ പറയാണ്, ഭഗവാൻ എന്ന പരമസത്യത്തിന് നമുക്ക് എന്തും പറയാം, രാമൻ എന്നും പറയാം. കാരണം പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും? യോഗികൾക്ക് സാധിക്കും. അപ്പം രാമൻ എന്നും എന്തിനെ പറയാം? ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പറയുമെന്ന് പത്മപുരാണം പറയുന്നുണ്ട്. ശക്നോതി ഹൈവ യാസ്യോട്ടും പ്രാക്ശരീരാവിമോക്ഷണാത് കാമക്രോധാത് ഭവം വേഗം സായുക്ത സാ സുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാനും അതുപോലെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആള് നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നവനാണ്. അങ്ങനെയുള്ള വ്യക്തി ലോകത്തില് സന്തോഷവാനായിരിക്കും. അപ്പൊ നമ്മൾ ഈ ശരീരം ത്യജിക്കുന്നതിന് മുന്നേ നമുക്ക് എന്ത് സാധിക്കണം? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ത്വര, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളെ നമുക്ക് ചെറുക്കാൻ സാധിക്കുക, നമുക്ക് കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ്? നല്ല രീതിയിൽ വർത്തിക്കുന്ന വ്യക്തിയായിരിക്കും. ഈ ലോകത്തിൽ സന്തോഷം അനുഭവിക്കാനും ആ വ്യക്തിക്ക് എന്തിൽ സാധിക്കും? ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുകയാണെങ്കിൽ. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്നറിയി വിളിക്കപ്പെടുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാനായിട്ട് സാധിക്കും. ഗോസ്വാമി ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ ഗോസ്വാമികൾ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് ആര് വഴങ്ങില്ല? ഗോസ്വാമികൾ വഴങ്ങില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കീഴടക്കാൻ സാധിച്ച വ്യക്തിയാണ് ആര്? ഗോസ്വാമി. അവരാണ് ഗോസ്വാമി, ഇന്ദ്രിയങ്ങളുടെ സ്വാമി, ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഗോസ്വാമി എന്ന് പറയാം. നേരെ മറിച്ച് ഇന്ദ്രിയങ്ങളുടെ സ്വാധീനത്തിൽ വഴങ്ങുന്ന വ്യക്തിയാണെങ്കിൽ അതിനെ ഗോദാസൻ എന്ന് പറയും. അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസനാണത്. സ്വാമി എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ യജമാനനാണ്. യജമാനൻ പറയുന്നത് ഇന്ദ്രിയങ്ങൾ കേൾക്കും. ഗോദാസൻ എന്ന് പറയുന്നതാണ് ഇന്ദ്രിയങ്ങളുടെ ദാസനാണ്. ഇന്ദ്രിയങ്ങൾ പറയുന്നത് ഗോദാസൻ കേൾക്കും. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ശരീരത്തിന്റെ മരണം വരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഇന്ദ്രിയങ്ങളുടെ ഈ പ്രേരണകൾ എത്ര സമയം സഹിക്കേണ്ടി വരും? നമ്മള് ഈ ശരീരം ഉപേക്ഷിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. ഇന്ദ്രിയ പ്രേരണ സഹിക്കാനുള്ള വഴി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അവന്റെ സന്തോഷം പ്രവർത്തനങ്ങളെല്ലാം ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്, എല്ലാത്തിന്റെ ലക്ഷ്യം നമുക്ക് എന്താണ്? ഇതിനെ സഹിക്കാനായിട്ട് എങ്ങനെ സാധിക്കുക? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി, ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? ഭഗവാനിലൂടെ, ഭഗവത് സേവനത്തിലൂടെ, കൃഷ്ണാവബോധത്തിലൂടെ നമുക്കത് സാധിക്കും. എല്ലാം ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് സാധിക്കും. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യ പ്രവർത്തനങ്ങളിൽ ശുദ്ധീകരിക്കൽ ഏർപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് മോചനം നിശ്ചിതമാണ്. അപ്പൊ മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഒരു വ്യക്തി ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അതായത് ആ വ്യക്തിക്ക് എന്ത് കിട്ടും? മോചനം നിശ്ചിതമാണ്. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട്, അത് മറ്റുള്ളവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തന്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? മോചനം നിശ്ചയമായിട്ടും സംഭവിക്കും. യോന്ത സുഖോന്തരാത്മാ തഥാന്തർജ്യോതിരേവയ സായോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നതിനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ഊർജസ്വലനായിട്ടുള്ളത്, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നതായിട്ടുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയാം. അപ്പൊ ബ്രഹ്മനിർവാണം പൂകിയ വ്യക്തി മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം പൂക എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മീയത്തിലേക്ക് കടക്കാം. അപ്പൊ ആത്മീയത്തിലേക്ക് കടന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? മരണാനന്തരം പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഈ നീലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇവിടെ നമ്മുടെ സ്വധാമമായ ഭഗവത്ധാമം എന്ന് പറഞ്ഞ, അപ്പൊ നമ്മൾ എപ്പോഴും എവിടെ ഉള്ളവരാണെന്ന് ആലോചിക്കണം? ഭഗവാന്റെ ലോകത്തുള്ളവരാണെന്ന് ആലോചിക്കുന്നത്. ഇത് താൽക്കാലികമായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ബ്രഹ്മഭൂതാവസ്ഥയിൽ എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ യോഗി സ്വധാമമായിട്ടുള്ള ഭഗവത്ധാമം പ്രാപിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷ ചിന്നദ്വൈത യഥാത്മാന സർവഭൂതാഹിതേ രതഃ
സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയതായിട്ടുള്ളവർ ബ്രഹ്മനിർവ്വാണം പോകുന്നു. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവര്, എപ്പോഴും ആത്മാവിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവര്, സകല ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും എന്ത് സാധിക്കും? സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവർക്കും ഈ ബ്രഹ്മനിർവ്വാണം പോകാനായിട്ട് സാധിക്കും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. അപ്പൊ ഭഗവാൻ നമുക്ക് എന്തുകൊണ്ടാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? പരമാസ്വാദകനാണ് ഭഗവാൻ, പരമാധികാരിയാണ് ഭഗവാൻ, പരമസുഹൃത്താണ് ഭഗവാൻ എന്ന സത്യം നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനമായിരിക്കും എന്താണ്? സർവോത്തമമായ ജനസേവനം. നമ്മള് ഈ ജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ആ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് എന്ത്? ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മ നിർവ്വാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം മാറ്റിവെച്ച് അച്ചടക്കത്തോടു കൂടി പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? അചിരേണ ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? കാമക്രോധങ്ങളെല്ലാം മാറ്റിവെക്കണം, പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിച്ചു കൊണ്ടിരിക്കണം. ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടുന്നവർക്ക് പരമപദ പ്രാപ്തി നിശ്ചയമായിട്ടും പ്രാപിക്കാൻ സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. മത്സ്യങ്ങള് എങ്ങനെയാണ്? നോട്ടം കൊണ്ടാണ് കുഞ്ഞിനെ പോറ്റുന്നത്, ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ. അപ്പൊ അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തന് എന്ത് സാധിക്കും? ഭൗതിക ലോകത്തിൽ നിൽക്കുകയാണെങ്കിലും നിരന്തരമായിട്ടുള്ള ഭഗവത് ധ്യാനത്തിലൂടെ സ്മരണയിലൂടെയൊക്കെ എന്ത് സാധിക്കാണ്? ഭഗവാൻ വിദൂരത്തിലാണെങ്കിലും നമുക്ക് ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അടുത്തത് അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തി. ഞാനിതൊന്ന് അവസാനിപ്പിച്ചോട്ടെ. 29 വരെയാണ് ഇതിൽ ശ്ലോകം ഉള്ളത്. 2-3 എണ്ണം കൂടെ ഉള്ളു, എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. ശരി മാതാജി. ശരി. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷു ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനോ സമോ കൃത്വാ നാസാ വൃന്ദരചാരിണോ യമനോ ബുദ്ധിർ മുനിർ മോക്ഷാപനായണഃ വിഗതേശ ഭയം ക്രോധ സാസത് യാസതാ മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസോദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗോദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഈ അവസ്ഥയിൽ പുലരുന്ന ആൾ മുക്തൻ തന്നെ. ഇപ്പൊ അഷ്ടാംഗ യോഗിയെ കുറിച്ച് പറഞ്ഞല്ലേ, ബാഹ്യമായ വിഷയങ്ങളിൽ നിന്നെല്ലാം നിരോധനം വന്നു, പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിക്കുക, 2 പുരികത്തിന്റെ സെന്ററിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസോച്ഛ്വാസത്തിന് നാസോദ്വാരങ്ങളിൽ സമനില നിർത്തിക്കൊണ്ട് ഇന്ദ്രിയത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗി ഈ രാഗദ്വേഷങ്ങളിൽ നിന്നെല്ലാം ഭയത്തിൽ നിന്നെല്ലാം മോചനം നേടും. അയാൾക്ക് എന്ത് സാധിക്കും? സദാ ഈ അവസ്ഥയിൽ പുലരുന്ന വ്യക്തി എങ്ങനെയാണ്? മുക്തനാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന വ്യക്തി മുക്തനാണെന്ന് പറയാണ് ഇവിടെ. യമ നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി, ഇതാണ് എന്ത്? അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കാൻ മറ്റു വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുന്ന അപകട സാധ്യത ഉണ്ടാകില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. ഇപ്പൊ നമ്മുടെ കൃഷ്ണാവബോധത്തിൽ എന്താണ്? നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ എന്തുണ്ടാവുന്നില്ല? അപകട സാധ്യത കുറവാണ്.
നിയന്ത്രണ ഉപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അപ്പൊ എങ്ങനെയാണ്? അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കാരണം എല്ലാ ഇന്ദ്രിയങ്ങളും നേരിട്ട് ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് അവിടെ എന്തുണ്ടാവില്ല, അപകട സാധ്യത കുറവാണ്. അടുത്തത് വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവർക്കും ശാന്തി നേടാൻ എങ്ങനെ സാധിക്കുക? ഭഗവാനെ തത്വത്തിൽ ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കണം. തപസ്സുകളുടെ ഭോക്താവാണ്, യജ്ഞങ്ങളുടെ ഭോക്താവാണ്, ദേവന്മാരുടെയും ലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമുക്ക് ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കും. അപ്പൊ ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഇന്ന് നോക്കണോ നാളെ നോക്കണോ? സമയം കൂടുതലായോ? ഹരേ കൃഷ്ണ. ആകെ 3-4 പേരുള്ളൂ, ബാക്കി എല്ലാരും പോയോ? നോക്കാം മാതാജി. നോക്കാം. ഹരേ കൃഷ്ണ. ഒന്നുകിൽ 15 പകുതി വെച്ച് നിർത്തണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് 2-3 ശ്ലോകം നിർത്തണ്ടെന്ന് വെച്ചിട്ടാണ് പിന്നെ അങ്ങോട്ട് ഓടിച്ചത്. പിന്നെ ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾ പറയുകയും ചെയ്തത്, അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് പിന്നെ ചോദിക്കണ്ടല്ലോ, എന്തായാലും കഴിഞ്ഞു അധ്യായം. പറഞ്ഞോട് വിചാരിച്ചിട്ട് മാതാജി പെട്ടുപോയില്ല. അത് കുഴപ്പമില്ല. കുഴപ്പമില്ല എന്നുവെച്ചാ അധ്യായം ചെറിയ അധ്യായം അല്ലേ, അപ്പൊ അത്രയും. എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ അർജുനൻ ചോദിക്കാൻ കാരണം? ഭക്തിപൂർവമായ രണ്ടും തുല്യമാണെന്ന് പറയുന്നു. അർജുനൻ എന്താ വിചാരിച്ചത്? പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണം ഉണ്ടാക്കില്ലെന്ന്, നൈഷ്കർമ്മത്തിന് തുല്യമാണെന്ന് അദ്ദേഹം. അതായത് രണ്ടിനെയും ഒരുമിച്ച് ഒരിക്കലും ഇണക്കിക്കൊണ്ട് പോകാൻ സാധിക്കില്ല എന്ന് അർജുനൻ വിചാരിച്ചു. അതായത് സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ടാവണം എന്നാണ് ആര് വിചാരിച്ചത്? അർജുനൻ വിചാരിച്ചത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? പരിപൂർണ ജ്ഞാനത്തോടെ കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാൻ. അടുത്തെന്താണ്? എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ സാധിക്കും? വിരക്തിയും ആസക്തിയും ഒന്ന് തന്നെ എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. വിരക്തിയും ആസക്തിയും ഒന്ന് തന്നെ എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക്. അത് എത്രാമത്തെ? 5-ാമത്തെ അല്ലേ? 5-ാമത്തെ. സാംഖ്യയോഗവും കർമ്മയോഗവും ഒരേപോലെയാണ്. രണ്ടും ഒന്ന്. എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ സാധിക്കും എന്നല്ല ചോദ്യം. 5-ാമത്തെ അല്ലേ എന്റെ ആൻസർ? 5-ാമത്തെ. സാംഖ്യയോഗവും ഭക്തിയോഗവും ഒരേപോലെയാണെന്ന് കാണുന്നത്. 2 യോഗങ്ങളെ ഒന്നായി കാണുന്നവൻ. ഒന്നായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് യഥാർത്ഥ, അതായത് ഭക്തിയോഗവും രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് യഥാർത്ഥമായിട്ട് കാണാൻ സാധിക്കുന്നു അല്ലെ. 1-ാമത്തതിന്റെ ആൻസർ എന്തായിരുന്നു? 1-ാമത്തെ പറഞ്ഞിട്ട് പോവല്ലേ. 1-ാമത്തതിന്റെ പരിപൂർണ ജ്ഞാനത്തെ
ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം അർജുന ചോദിച്ച കാരണം പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്ന് രണ്ടും തുല്യാണെന്നല്ലേ? നൈഷ്കർമ്മത്തിന് തുല്യാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. പിന്നെന്താണ്? എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമാണെന്ന് അർജുനൻ ചോദിക്കാൻ കാരണം എന്താണ്? പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും പിന്നെ നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവില്ലെന്ന്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. രണ്ടാമത്തത് എങ്ങനെയുള്ള വ്യക്തിക്ക് യഥാർത്ഥമായിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളത് അഞ്ചാമത്തേല് പറഞ്ഞത് അല്ലെ? അതായത് വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനുള്ള ആസക്തിയും ഒന്നു തന്നെയാണ്. ആസക്തിയും വിരക്തിയും വാസ്തവത്തിൽ രണ്ടും ആൾക്ക് യഥാർത്ഥമായി കാണാനായിട്ട് സാധിക്കും. ആസക്തിയും വിരക്തിയും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഭൗതികതയിലുള്ള വിരക്തി എന്ന് പറഞ്ഞാല് ഭഗവാനോടുള്ള ആസക്തിയാണ്. അത് രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥത്തില് കാണാൻ സാധിക്കും. ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങൾ ഒരേ ശ്രേണിയെ മനസ്സിലാക്കുന്ന ആളാണ്. അങ്ങനെ എഴുതിയാൽ മതിയാ. എങ്ങനെ? സാഖ്യയോഗവും കർമ്മയോഗവും ഒരേ ശ്രേണിയെ മനസ്സിലാക്കുന്ന ആളാണെന്ന്. അല്ല, സാഖ്യയോഗം എന്താന്ന് മാതാജിക്ക് മനസ്സിലാവും അപ്പൊ കുറച്ച് കഴിയുമ്പോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ പറയാ? ആസക്തി വിരക്തി തന്നെ എഴുതാം. ഭൗതികതയോടുള്ള വിരക്തി, ഭഗവാനോടുള്ള ആസക്തി, അത് രണ്ടും ഒരേപോലെ. അടുത്തെന്താണ്? ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങൾ. കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. ഏതൊക്കെയാണ്? കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യതാണ് ആസന്നവും അനാസന്നവുമായിട്ടുള്ള 5 കാര്യങ്ങളുടെ നമ്മളെ പ്രവൃത്തിയെ ബാധിക്കുന്ന കാര്യങ്ങള്. പ്രധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണത്തിനാണ് പ്രധാന എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന് പത്മപുരാണത്തിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ എന്ന പരമസത്യത്തെ അറിയുന്നു. ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന പേര് പത്മപുരാണത്തിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നത് കൊണ്ട് അല്ലെ? അതുകൊണ്ട് ആ പരമസത്യത്തിന് ഭഗവാൻ എന്ന് പരമസത്യത്തിന് രാമൻ എന്നും പറയുന്നുണ്ട്. പരമസത്യത്തിൽ അനന്തവും ഇന്ദ്രിയാതീതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. രാമൻ എന്നാണ് രമിക്കുന്നവെന്നല്ലേ പറയാ. ഗോസ്വാമി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇന്ദ്രിയങ്ങളെ കീഴടക്കാൻ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിക്കുന്നവന് ഗോസ്വാമി എന്ന് പറയും. പിന്നെ ഒരു ഗോദാസ് എന്ന് വെച്ചാൽ കീഴടക്കാൻ സാധിക്കാത്ത വ്യക്തി, ഇന്ദ്രിയാസക്തി ഉള്ളവർ. അതെ, ആസക്തിയുള്ളവര്. പിന്നെ അടുത്തത് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമസതകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ട് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോഴാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണ്? യാമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗികൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിലേക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അതുകൊണ്ട് എന്താണ് അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി എന്താ ചെയ്യണത്? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അത് അഷ്ടാംഗ യോഗയേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാം നമുക്ക്.
അപ്പൊ അതുകൊണ്ട് അതിൽ അപകട സാധ്യത ഇല്ല. നമുക്ക് ഇന്ദ്രിയങ്ങള് ഭഗവാനിലേക്ക് നമ്മള് വ്യാപരിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് വരുന്നില്ല, നമ്മൾ അവിടെ എൻഗേജ് ആണ്. ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാൻ നമുക്ക് അങ്ങനെ സാധിക്കും. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതുകൊണ്ട് കൃഷ്ണാവബോധമാണ് അഷ്ടാംഗികൾക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇതിലെ ശാന്തി ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴി. ശാന്തി നേടാനുള്ള മാർഗമാണ് ഇതിൽ പറയുന്നത്. ശാന്തി ശ്ലോകത്തിൽ പറയുന്നത് യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം എന്നാ പറയുന്നത്. അപ്പൊ അത്